മധ്യപൂർവേഷ്യയിൽ മെഡിറ്ററേനിയൻ ഉൾക്കടലിൻ്റെ കിഴക്ക് തീരത്തുള്ള ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിനെ സംബന്ധിച്ച കൗതുകപരവും വിജ്ഞാനപ്രദവും ചരിത്രപരവുമായ 23 വസ്തുതകൾ വിവരിക്കുന്നു. 1. ലോകത്തിലെ ഏറ്റവും വലിയ ജൂത രാഷ്ട്രമാണ് ഇസ്രയേൽ. 2. പശ്ചിമ ഏഷ്യയിലെ ഏക ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമാണ് ഇസ്രയേൽ. 3. കലാപ്രേമികളുടെ ഒരു രാജ്യമാണ് ഇസ്രയേൽ. 200 ചരിത്ര മ്യൂസിയങ്ങൾ ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. 4. ലോകത്തെ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ട ഒരു രാജ്യവുമാണ് ഇസ്രയേൽ. 5. ലോകത്തിലെ വലിയ 4-ാമത്തെ വ്യോമസേന ഇസ്രയേലിൻ്റെ പ്രത്യേകതയാണ്. രഹസ്യ ആയുധങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ. 6. ഇസ്രയേലിലെ ജെറുസലേം എന്ന പ്രധാന സിറ്റി 60 തവണ ആക്രമിക്കപ്പെട്ട ഒരു പ്രദേശമാണ്. അറബി ഭാഷ സംസാരിക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇസ്രയേൽ. 7. ഇസ്രയേലിൻ്റെ മതത്തിൻ്റെ പ്രത്യേകതകൾ. ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്ന മതമെന്ന് പറയുന്നത് ജൂത മതമാണ്. 75% ആൾക്കാരും യഹൂദന്മാരാണ്. 17% ആൾക്കാർ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു ഇസ്രയേലിൽ. 2% ക്രിസ്തീയ വിശ്വാസികളുമുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയ യഹൂദ വിഭാഗക്കാരെ ഒന്നിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ഇസ്രയേലിൽ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് സയോണിസ്റ്റ് പ്രസ്ഥാനം. 8. ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമായിട്ടുള്ള ചാവുകടൽ ഇസ്രയേലിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ആൾക്കാർ കടലിൽ കിടന്നു കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ചാവുകടലിലുണ്ട്. 9. പ്രത്യേകത, ലോകത്തിലെ ബിസിനസ്സിൻ്റെ 70% നിയന്ത്രിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. സംരംഭകർക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയും പുരോഗതിക്ക് വേണ്ടിയും ട്രേഡുമായി ബന്ധപ്പെട്ട, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ഒക്കെ വിവിധ മേഖലകളിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. 10. പ്രത്യേകത എന്ന് പറയുന്നത്, സാങ്കേതിക വിദ്യയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. മൊബൈൽ ഫോൺ ആദ്യമായിട്ട് കണ്ടുപിടിക്കപ്പെട്ടത് ഇസ്രയേലാണെന്ന് കരുതപ്പെടുന്നു. നമ്മൾ ആദ്യകാലത്ത് ഉപയോഗിച്ച മോട്ടറോള ഫോൺ ഇസ്രയേലിൻ്റെ ഒരു കണ്ടുപിടുത്തമാണ്. 11. പ്രത്യേകത എന്ന് പറയുന്നത്, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ ഉള്ള ഒരു രാജ്യമാണ് ഇസ്രയേൽ. ഇന്ത്യയിൽ കേരളം എന്ന സംസ്ഥാനം പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. 12. പ്രത്യേകത എന്ന് പറയുന്നത്, അന്തർമാർക്ക് സൗഹൃദമായിട്ടുള്ള ഒരു കറൻസി സമ്പ്രദായം പുറത്തിറക്കിയ ഒരു രാജ്യമാണ് ഇസ്രയേൽ. 13. പ്രത്യേകത എന്ന് പറയുന്നത്, സിലിക്കൺ വാലി ഓഫ് മിഡിൽ ഈസ്റ്റ് എന്നും ഇസ്രയേലിനെ അറിയപ്പെടുന്നു. ഗാർഹിക കമ്പ്യൂട്ടറുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. സാങ്കേതിക വിദ്യയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. IT സോഫ്റ്റ്വെയർ മേഖലയിൽ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. 14. പ്രത്യേകത എന്ന് പറയുന്നത്, മരങ്ങൾ വെച്ച് പിടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ. 15. പ്രത്യേകത എന്ന് പറയുന്നത്, ചിട്ടപ്പെടുത്തിയ ഒരു ഭരണഘടന ഇല്ലാത്ത ലോകത്തിലെ ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ. അലിഖിത ഭരണഘടനയാണ് ഇസ്രയേൽ നിലനിൽക്കുന്നത്. 16. പ്രത്യേകത എന്ന് പറയുന്നത്, ഗവേഷണത്തിനും ബൗദ്ധിക ചിന്തകൾക്കും ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ.
ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ നോബൽ സമ്മാനം കിട്ടിയവരിൽ ഇസ്രായേൽ പൗരന്മാർ മുൻനിരയിൽ തന്നെയാണ്. 17-ാമത്തെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, ഇസ്രായേലിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹോളി ലാൻഡ് എന്ന്. ക്രിസ്തു മതത്തിനും യഹൂദ മതത്തിനും ഇസ്ലാം മതത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശം തന്നെയാണ് ഇസ്രായേൽ. ക്രിസ്തു മതത്തിലെ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, ക്രൈസ്തവ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന ജെറുസലേം പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇസ്രായേലിലാണ് നിലനിൽക്കുന്നത്. ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായിട്ടുള്ള അൽ അക്സ നിലനിൽക്കുന്ന സ്ഥലം ഇസ്രായേലാണ്. യഹൂദ മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഇസ്രായേൽ. യഹൂദമതം, ഇസ്ലാം മതം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ ഒരു സംഗമ ഭൂമി കൂടിയാണ് ഇസ്രായേൽ. 18-ാമത്തെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം. ഒരു വിഭാഗം ജൂതന്മാർ പലസ്തീന് അനുകൂലമായിട്ടുള്ള തീരുമാനം, പലസ്തീൻ അനുകൂലമായിട്ടുള്ള തീരുമാനത്തെ അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഇസ്രായേൽ ഉണ്ട് എന്നതും ഒരു കൗതുകമായിട്ടുള്ള വസ്തുതയാണ്. 19-ാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, 18 24 വയസ്സിനും ഇടയിലുള്ള ലോകത്തിലെ എവിടെയുള്ള ജൂതന്മാർക്കും സൗജന്യമായിട്ട് ഇസ്രായേൽ സന്ദർശിക്കുവാനുള്ള അവസരം ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ മേൽനോട്ടത്തിൽ നൽകുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. ഭാരം കുറഞ്ഞ മോഡലുകളെ നിരോധിച്ച ഒരു രാജ്യം എന്ന ഒരു കൗതുകകരമായ വസ്തുതയും ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. 20-ാമത്തെ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, പാകിസ്ഥാൻകാർക്ക് ഇസ്രായേലിൽ വരാൻ പാസ്പോർട്ട് അനുവദിക്കുന്നതിൽ ഇസ്രായേൽ ജനതയ്ക്ക്, ഇസ്രായേൽ ഗവൺമെൻറ്റിന് വലിയ താല്പര്യമില്ല എന്നുള്ളതും ഒരു കൗതുകകരമായിട്ടുള്ള വസ്തുത തന്നെയാണ്. 21-ാമത്തെ പ്രത്യേകത, ഇന്ന് ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിൻ്റെ കാതലായ തർക്കങ്ങളിലൊന്ന് ജെറുസലേമിനെ സംബന്ധിച്ചുള്ളതാണ്. 1967 ആറു ദിന യുദ്ധത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത കിഴക്കൻ ജെറുസലേമാണ് വിവാദങ്ങളുടെ കേന്ദ്രസ്ഥാനത്ത്. പാലസ്തീൻകാർ കിഴക്കൻ ജെറുസലേം തങ്ങളുടെ തലസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുന്നു. 22-ാമത്തെ പ്രത്യേകത, ഇസ്രായേലിൽ നിന്ന് ചിതറിപ്പോയ ജൂതന്മാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തിച്ചേർന്നതായി ചരിത്രം പറയുന്നു. ഇന്ത്യയിലെ ജൂതന്മാർ എത്തിച്ചേർന്നതായിട്ട് ചരിത്രത്തിൽ പറയപ്പെടുന്നു. നമ്മുടെ കൊച്ചിയിൽ, മട്ടാഞ്ചേരിയിൽ 70 ജൂതന്മാർ എത്തിച്ചേർന്നതായി പറയപ്പെടുന്നു. കൊച്ചിയിലുള്ളവർ തിരിച്ചു പോവുകയുണ്ടായി. മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്നവരാണ് കൊച്ചിയിലെ ജൂതന്മാർ. വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഇന്ന് കൊച്ചിയിൽ അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യയുമായി മികച്ച നയതന്ത്ര ബന്ധം ഇസ്രായേലിന് ഉണ്ടായിരുന്നു. ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വരുന്നവർ ഞങ്ങളോടും യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് പറഞ്ഞ രാഷ്ട്രമാണ് ഇസ്രായേൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിക്കുകയുണ്ടായി. 23-ാമത്തെ പ്രത്യേകത, ലോകത്തിലെ ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ചാര സംഘടനയായിട്ടുള്ള മൊസാദ് ഇസ്രായേലിൻ്റേതാണ്. ലോകത്തിലെ മികച്ച 5 ചാര സംഘടനയിൽ ഒന്നാണ് മൊസാദ്. നന്ദി.